Good morning all. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ യൂസിങ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ ആണ്. നോൺ ഇൻവേർട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ്സിലാണ് ഇൻപുട്ട് കൊടുക്കുന്നത്, ഒരു വേരിയബിൾ ഡി സി പവർ സപ്ലൈ കൊടുക്കുന്നു. മൈനസിൽ നമ്മൾ 1 കിലോ ഓം ഗ്രൗണ്ട് ചെയ്യുന്നു, 1 കിലോ ഓം നമ്മൾ 10 കിലോ ഓം നമ്മൾ ഫീഡ്ബാക്ക് ആയിട്ട് കണക്ട് ചെയ്യുന്നു 2നും 6നും ഇടയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ പെട്ടെന്ന് നമുക്ക് പറയാമല്ലോ, അതായത് ഈ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? 2 ആയിരിക്കും. ഇതെന്ന് പറയുന്നത് എന്തായിരിക്കും? 3 ആയിരിക്കും. ഇതെന്തായിരിക്കും? 7. മൈനസ് വി സി സി എവിടെയാണ്? 4. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 6. അപ്പോൾ ഇതാണ് നമ്മുടെ പിൻ ഡയഗ്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന 10 കിലോ ഓമും 1 കിലോ ഓമും ആയതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? എൻ്റെ ഗെയിൻ എന്ന് പറയുന്നത് നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയറിൻ്റെ ഗെയിൻ എന്താണ്? 1 + RF/R1 എന്നുള്ളതാണ്. ഓക്കെ, 1 + RF/R1 ആണ്. അപ്പോൾ ഇവിടെ RF എന്ന് പറയുന്നത് എന്താണ്? 10 കിലോ ഓം ആണ്. അപ്പോൾ 1 + 10 കിലോ ഓം / 1 കിലോ ഓം വരും. ദാറ്റ് ഈസ് 1 + 10 = 11 വരും. അതായത് നമ്മൾ 1 വോൾട്ടാണ് കൊടുക്കുന്നതെങ്കിൽ 11 വോൾട്ട് ആയിരിക്കും ഔട്ട്പുട്ട് കിട്ടുന്നത്. ഇൻപുട്ട് നമ്മൾ 1 വോൾട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് എന്താണ്? 11 വോൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഓർത്തോണം, നമ്മൾ എപ്പോഴും 0യ്ക്കും ഒരു 1 വോൾട്ടിനും ഇടയ്ക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങളിവിടെ 2 വോൾട്ട് കൊടുത്താൽ 22 വോൾട്ട് കിട്ടത്തില്ല. കാരണം ദാറ്റ് ഈസ് ഇതിൻ്റെ സാച്ചുറേഷൻ വെച്ച് ലിമിറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സർക്യൂട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം 2ൽ നിന്ന് 1 കിലോ ഓം ഗ്രൗണ്ട് ചെയ്യുക. ഞാൻ ഈ സർക്യൂട്ട് കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. 2 എന്ന് പറഞ്ഞ പോയിന്റിൽ നിന്ന് 1 കിലോ ഓം എടുത്ത് ഗ്രൗണ്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് 1 കിലോ ഓം ആണ്. ഈ ഒരു പോയിന്റ് വരെ കൊണ്ടുവന്നു, ദെൻ ഗ്രൗണ്ട് ചെയ്തു. ദെൻ 2ൽ നിന്ന് തന്നെ എന്ത് ചെയ്തു? 10 കിലോ ഓം 6ലേക്ക് കൊടുത്തു. ദെൻ 3ൽ ഞാൻ ഇൻപുട്ട് കൊടുത്തു. 3 ഇൻപുട്ട് എന്ന് പറയുന്നത് ഈ ഒരു പവർ സപ്ലൈ എടുത്തിട്ട് ഇൻപുട്ട് ഞാൻ കൊടുത്തിരിക്കുകയാണ്. പോസിറ്റീവ് എടുത്തിട്ട് കൊടുത്തു. ഈ ഒരു പവർ സപ്ലൈയുടെ നെഗറ്റീവ് എല്ലാം ഞാൻ ഈ ഗ്രൗണ്ടിങ് പ്ലേറ്റിലേക്ക് ഇതെല്ലാം സെയിം കൊടുത്തു. ഓക്കെ, അപ്പം കണക്ഷൻ ഓക്കെ ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എന്താ ഉള്ളത്? 7, 4, 6 അത് ഈ പവർ സപ്ലൈ എടുത്തു. അതിനെ പോസിറ്റീവ് എടുത്തിട്ട് ഞാൻ എവിടെ കൊടുത്തു? 7ൽ കൊടുത്തു. ദെൻ നെഗറ്റീവ് എടുത്തിട്ട് ഞാൻ ഈ ഒരു പോയിന്റിൽ കൊടുത്തു, അതായത് 4ൽ കൊടുത്തു. ദെൻ ഗ്രൗണ്ട് എന്ന് പറയുന്നത് എടുത്ത് ഗ്രൗണ്ടിങ് പോയിന്റിൽ കൊടുത്തു. ഇനി 2 മൾട്ടിമീറ്റേഴ്സ് ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇൻപുട്ട് ഔട്ട്പുട്ട്, ഇത് ഇൻപുട്ടിൻ്റെ മൾട്ടിമീറ്റർ, ഇത് ഔട്ട്പുട്ടിൻ്റെ മൾട്ടിമീറ്റർ. മൾട്ടിമീറ്റർ ശ്രദ്ധിച്ചോണം, ഈ വോൾട്ടേജിൻ്റെ അവിടെ വേണം റെഡ് കണക്ട് ചെയ്യാനായിട്ട്, കോമിൻ്റെ അവിടെ ബ്ലാക്ക് കണക്ട് ചെയ്യുക. നമ്മുടെ എറൗണ്ട് ഒരു വാല്യൂ ഒക്കെ 20 വോൾട്ട് ഡി സിയിലായിരിക്കും. അപ്പോൾ അവിടെ ഇടുക. ഓക്കെ, 20 വോൾട്ട് ഡി സി സംതിങ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിൽ കൊണ്ടിടുക. അപ്പോൾ ആദ്യം ഈ പവർ സപ്ലൈ ഓണാക്കുന്നു. ദെൻ ഈ പവർ സപ്ലൈ നമ്മൾ ഓണാക്കുമ്പോൾ ഓർത്തോണം, ഏറ്റവും മിനിമത്തിൽ വേണം നമ്മൾ ഓണാക്കാനായിട്ട്. ഇനി നമ്മൾ റീഡിങ് എടുക്കാനായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി 0.1 സംതിങ് ഉണ്ട് ഇവിടെ, അതായത് 0.13 ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഒരു ടാബുലാർ കോളം വരയ്ക്കുന്നു. ടാബുലാർ കോളം വരയ്ക്കുമ്പോൾ ഓർത്തോണം, RF എത്ര എന്നുള്ളത് എഴുതണം, R1 എത്ര എന്നുള്ളത് എഴുതണം. ഇവിടെ RF 10 കിലോ ഓമും R1 1 കിലോ ഓമുമാണ്. അപ്പോൾ നമ്മൾ ഇൻപുട്ട് മാർക്ക് ചെയ്യുന്നു, ഔട്ട്പുട്ട് മാർക്ക് ചെയ്യുന്നു, ഗെയിൻ നമ്മൾ നോക്കുന്നു, മെഷർ ചെയ്ത് ഗെയിന്. ദെൻ തിയറിറ്റിക്കൽ ഗെയിൻ എത്രയാണ്? ഇപ്പോൾ നമ്മൾ കിട്ടിയത് 11 ആണ് ഗെയിന്. ദെൻ എറർ എത്ര എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ ഒന്നാമത്തെ കേസിൽ ഇപ്പോൾ ഇവിടെ കിടക്കുന്ന എത്രയാണ്? 0.14 എന്നുള്ള ഇൻപുട്ട്. ഔട്ട്പുട്ടിൽ എത്ര കിടക്കുന്നത്? 1.69 സംതിങ് ആണ്. നമ്മളിത് ഡിവൈഡ് ചെയ്താൽ അറിയാൻ പറ്റും. ഇത് പോസിറ്റീവ് ആണ്. നേരത്തെ കേസിൽ നമുക്ക് നെഗറ്റീവ് കിട്ടിയത്, ഇവിടെ പോസിറ്റീവ് ആണ് കിട്ടിയത്. അപ്പോൾ ഗെയിൻ എന്ന് പറയുന്നത് ഈ 1.69 / 0.4 ഏതാണ്ട് 11 സംതിങ് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഗെയിൻ കിട്ടി. ഈ 11 എത്ര വേരിയേഷൻ ഉണ്ടോ നോക്കുക. ഇനി ഈ 0.14 എന്നുള്ളത് 0.2 സംതിങ് ആക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വേരി ചെയ്യുക. 0.28 കിട്ടി. അപ്പോൾ 0.28 കിട്ടിയപ്പോൾ ഇവിടെ എത്ര ആയി? 3.12 ആയി. അപ്പോൾ ഇതും ഡിവൈഡ് ചെയ്ത് നോക്കുക. അങ്ങനെ നമുക്ക് ഒരു 10 വാല്യൂസ് നമ്മൾ എടുക്കുക. 0.2 സംതിങ് എടുക്കുക, ഇനി 0.3 സംതിങ് എടുക്കുക. അത് കോഴ്സോ ഫൈനോ വേരി ചെയ്ത് അങ്ങനെ എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗെയിൻ എന്ന് പറയുന്നത് അറൗണ്ട് ഒരു 11 സംതിങ് ആണെന്നുള്ളത് ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ. അപ്പോൾ അതിൻ്റെ സർക്യൂട്ട് ഡയഗ്രം ഇതായിരുന്നു. അതായത് 2ൽ നിന്ന് 1 കിലോ ഓം ഗ്രൗണ്ട് ചെയ്യുന്നു, 2ൽ നിന്ന് ഒരു 10 കിലോ ഓം 6ലേക്ക്, 3 എടുത്തിട്ട് പവർ സപ്ലൈ കണക്ട് ചെയ്യുന്നു. യൂസ് ചെയ്യുന്ന പവർ സപ്ലൈ ഈ പവർ സപ്ലൈ ആണ്, അതിൻ്റെ പോസിറ്റീവ് ഗ്രൗണ്ട്. ദെൻ പിന്നീടുള്ളത് 6ൽ നിന്ന് ഔട്ട്പുട്ട് എടുക്കുന്നു. മൾട്ടിമീറ്റർ ഇവിടെയും കണക്ട് ചെയ്യുന്നു, മൾട്ടിമീറ്റർ ഈ ഒരു പോയിന്റിലും കണക്ട് ചെയ്യുന്നു. ദെൻ 7 എടുത്ത് +12 വോൾട്ട്, ഇവിടെ +12 അല്ല. അപ്പോൾ നിങ്ങൾ സർക്യൂട്ട് ഡയഗ്രത്തിൽ തന്നെ വ്യത്യാസം വരുത്തിക്കൊള്ളുക. എത്ര നമ്മൾ കൊടുക്കുന്നത്? ഒരു +15 വോൾട്ട് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മളിവിടെ കൊടുക്കുന്ന +15 വോൾട്ട് സംതിങ് ആണ്. അപ്പോൾ +15 കൊടുക്കുക, -15 4 കൊടുക്കുക, 6 ഔട്ട്പുട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പാമ്പിൻ്റെ 2 എടുത്തിട്ട് നമ്മൾ 1 കിലോ ഓം അത് ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി മാറ്റി ഞാൻ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഗ്രൗണ്ടിങ് തന്നെയാണ് ചെയ്തേക്കുന്നത്. ദെൻ 2ൽ നിന്ന് തന്നെ 6ലേക്ക് 10 കിലോ ഓം കണക്ട് ചെയ്തു. ദെൻ
ത്രീയിൽ നിന്ന് ത്രീയിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്തു. അത് കാണാൻ വേണ്ടി മൾട്ടിമീറ്റർ അവിടെ തന്നെ കണക്ട് ചെയ്തു. 4ൽ എന്താ കണക്ട് ചെയ്യേണ്ടത്? ഈ പവർ സപ്ലൈയുടെ നെഗറ്റീവ് കണക്ട് ചെയ്തു. 6ൽ ഞാൻ ഔട്ട്പുട്ടിൻ്റെ മൾട്ടിമീറ്റർ കണക്ട് ചെയ്തു. 6ലോട്ട് തന്നെയാണ് 10 കിലോ ഓം വരുന്നത്. ദെൻ 7ൽ ഞാൻ ഇതിൻ്റെ പ്ലസ് വി സി സി കണക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2 മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ അറ്റ് എ ടൈം നമുക്ക് 2 എണ്ണമായിട്ട് കാണാൻ പറ്റും. അറൗണ്ട് ഒരു 11 മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ നോൺ ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ യൂസിങ് ഓപ്പറേഷണൽ ആംപ്ലിഫയർ. ഓക്കെ, താങ്ക് യു.